നമസ്കാരം. കല്ലും കമ്പും കവടയുമെല്ലാം ഉപയോഗിച്ച് കാക്കിയിട്ടവർക്ക് നേരെ ആരെങ്കിലും രംഗത്തിറങ്ങിയാൽ കണക്കിന് കിട്ടുക തന്നെ ചെയ്യും. സാധാരണഗതിയിൽ കേരളത്തിന്റെ സമര ചരിത്രം എടുത്താൽ പോലീസുകാരുടെ ലാത്തിയുടെ ചൂടറിഞ്ഞവർ കൂടുതലും വിദ്യാർത്ഥി പ്രസ്ഥാനക്കാരായിരിക്കും, തൊട്ടുതാഴെ യുവജന പ്രസ്ഥാനങ്ങളായിരിക്കും. പക്ഷെ അടുത്തിടെയായി പോലീസുകാർ ഉന്നം വയ്ക്കുന്നത് എല്ലാത്തരം ആൾക്കാരെയുമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെ വിദ്യാർത്ഥികളില്ല, സമര നേതാക്കളില്ല, കുടുംബവും കുട്ടിയും അടക്കം എല്ലാവരെയും കയറി അങ്ങ് മേഞ്ഞുകളയും. ലളിതമായി പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ ഒരു ലൈവിൽ ഇപ്പോൾ വന്നു എന്നല്ലേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനകീയ സമരങ്ങൾക്ക് നേരെ പോലീസിന്റെ ഒരു ഇടപെടൽ വളരെയധികം വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഗെയിൽ പൈപ്പ് ലൈൻ സമരവും ഇങ്ങൊടുവിൽ കീഴാറ്റൂരിലെ സമരവും എല്ലാം അതിനുള്ള ഒരു മകുടോദാഹരണം എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെയും തീർന്നില്ല. ഏറ്റവും ഒടുവിലായി മലപ്പുറം എ ആർ നഗറിൽ ദേശീയപാതയുടെ സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സർവേ നടന്നു. ആ സർവേയിലും പതിവ് പോലെ സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് ഒരു കൂട്ടം പേർ തെരുവിലിറങ്ങി. എന്തുകൊണ്ടോ അവരുടെ വികാരത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടത് കൊണ്ടായിരിക്കണം അവരും പതിവ് പോലെ കല്ലും കമ്പും എല്ലാം കൊണ്ട് പോലീസിനെ നേരിട്ടു. ദോഷം പറയരുതല്ലോ, പോലീസും ഇക്കുറി പതിവ് തെറ്റിച്ചില്ല. നല്ല വൃത്തിയായി തന്നെ സമരക്കാരെ നേരിട്ടു. സമരത്തിനിറങ്ങിയവരെ കലാപകാരികളെന്ന് വിശേഷിപ്പിച്ചില്ലെങ്കിലും അവർ കലാപം ഉണ്ടാക്കാനാണ് ഇറങ്ങിയതെന്ന് പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനും പറഞ്ഞു വെച്ചു. പക്ഷേ സമരക്കാരെ നേരിട്ട പോലീസിന്റെ രീതിയാണ് ഇത്തരുണത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. ആണെന്നോ പെണ്ണെന്നോ നോട്ടമില്ലാതെ അങ്ങിറങ്ങി അടിക്കുകയാണ്, വല്ലാണ്ടങ്ങ്. എന്തുകൊണ്ട് ഈ ഒരു വിഷയം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക്, ഈ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയം വെച്ചുവെന്നാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനകീയ സമരങ്ങൾക്ക് മേൽ ഇത്തരത്തിൽ പോലീസ് നടത്തുന്ന ഒരു നരനായാട്ടാണ് വിമർശന വിധേയമാക്കുന്നത് എന്നുള്ളതാണ്. ഓരോ സമരവും അതിന്റെ ന്യായവും നീതിയും അതിന്റെ ന്യായാന്യായങ്ങളും ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ട്. എ ആർ നഗറിലെ ദേശീയപാതാ സ്ഥലമേറ്റെടുപ്പ് വിഷയത്തിലും ഒരുപക്ഷെ ജനങ്ങളുടെ ഭാഗത്താണോ അതല്ല സർക്കാരിന്റെ ഭാഗത്താണോ ന്യായം നീതി എന്നുള്ളതെല്ലാം വരും ദിവസങ്ങളിൽ തെളിയിക്കും. അല്ലെങ്കിൽ രേഖകളുടെയും സാങ്കേതിക തെളിവുകളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കാലം തെളിയിക്കുക തന്നെ ചെയ്യും. പക്ഷേ പോലീസിന്റെ ജനകീയ സമരത്തോടുള്ള ഇത്തരം ഒരു നിഷ്ഠൂരമായ ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ എന്തും കയറി എന്തും ചെയ്യാമെന്നുള്ള കാക്കിയുടെ ഹുങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു ഒരു അഹങ്കാരം, അത് വളരെയധികം കേരള പോലീസിന് കളങ്കം തീർക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രമാണ് ഇത്തരണത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്. ഓരോ ജനങ്ങളെയും അല്ലെങ്കിൽ ഓരോ ജനങ്ങളുടെയും ഓരോ സാധാരണക്കാരുടെയും സ്വത്തും ജീവനും സംരക്ഷിച്ചു പിടിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഓരോ പോലീസുകാരനും. ആ ഒരു സാഹചര്യം നിലനിൽക്കെ ജനങ്ങൾക്കുമേൽ പോലീസിന്റെ സമീപനം അല്പം കൂടി മൃദുവാകണം. ഇതിനു മുൻപും നിരവധി സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റെക്കോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒരുപക്ഷെ ഇത്തരമൊരു സംഭവങ്ങളുടെ എല്ലാം വിളിച്ചതിൽ ഇനിയുള്ള നാളുകളിലെങ്കിലും ജനകീയ സമരങ്ങളെ അതിന്റെ അർഹിക്കുന്ന രീതിയിൽ പരിഗണനയോടുകൂടി അതിന്റെ തെറ്റും ശരിയും നെല്ലും പതിനും കണ്ട് തിരിച്ചറിഞ്ഞ് ഇടപെടാൻ പോലീസിനാകട്ടെ അധികാരികൾക്കാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു news@first.com. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മലപ്പുറം എ ആർ നഗറിലെ സ്ഥലമേറ്റെടുപ്പും തുടർന്നുണ്ടായ സംഘർഷങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം, ഈ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രേക്ഷകർക്കും വായനക്കാർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം ഈ വീഡിയോയ്ക്ക് കീഴേ. എന്തായാലും മറ്റൊരു സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.